ഉണ്ടക്കണ്ണിട്ട് കറക്കുന്ന ഈ പൂച്ചക്കുട്ടനെ ഉണ്ടാക്കിയാലോ? ആദ്യം ഒരു പേപ്പറിൽ ഇതുപോലൊരു പൂച്ചക്കുട്ടനെ വരച്ചെടുക്കണം. അത്യാവശ്യം കട്ടിയുള്ളൊരു പേപ്പർ എടുക്കണേ. എന്നിട്ട് ഇതിനെ കട്ട് ചെയ്തിട്ട് കണ്ണും വയറിൻ്റെ അവിടെയുള്ള ആ ഒരു സർക്കിളും കട്ട് ചെയ്യാവേ. ഇനി ഈ പൂച്ചക്കുട്ടൻ്റെ ഔട്ട്ലൈൻ നമുക്ക് വേറൊരു പേപ്പറിൽ ട്രേസ് ചെയ്തെടുത്തിട്ട് വാലൊക്കെ വരച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ചെറിയൊരു പേപ്പർ പീസ് കട്ട് ചെയ്തെടുക്കണേ. അത് ആ പൂച്ചക്കുട്ടനേക്കാളും വലുതാവാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ആ പേപ്പർ പീസിന്റെ അതേ വലിപ്പത്തിൽ ഒരു സെല്ലോ ടേപ്പ് കട്ട് ചെയ്തിട്ട് ആദ്യം സെല്ലോ ടേപ്പ് ഒട്ടിക്കണം. ഇനി ആ പേപ്പർ പീസ് വെച്ചിട്ട് നമുക്ക് പൂച്ചേനെ ഒട്ടിക്കാം. ആ പേപ്പർ പീസ് ഒട്ടിക്കാൻ പാടില്ല കേട്ടോ. പൂച്ചക്കുട്ടനെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ സീ യു.